स्वयं रूपगदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रियं वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गुरुष्णं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्य देशधारण जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय। गुरु महाराज की जयंती। गौर प्रेमानंदे हरे बोल। हरे कृष्ण. സ്കന്ധം 1 അധ്യായം 3 ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദിമുച്യതേ. ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ഹരേ കൃഷ്ണ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് 2 പ്രാവശ്യം ഇത് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോയ ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്വാ ദുഃഖഗ്രാമാതിമുച്യതേ. ജന്മഗുഹ്യം ഭഗവതോയ ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ഹരേ കൃഷ്ണ. 2-3 പേര് ചൊല്ലിക്കോളൂ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോയ ഏതത്പ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോയ ഏതൽപ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ.
ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗണൻ ഭക്ത്യാ ദുഃഖഗ്രാമാൽ വിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രേതോ നരക സായം പ്രാതർഗണൻ ഭക്ത്യാ ദുഃഖഗ്രാമാത് വിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം സ്വായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാത് വിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദിമുച്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗണൻ ഭക്ത്യാ ദുഃഖഗ്രാമാത് വിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിനി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതീദേവി അമ്മ മാതാജി, ഹരേ കൃഷ്ണ. സതി മാതാജി, അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രേതോ നരക സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദി വിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യ ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗുണൻ ഭക്ത്യാ ദുഃഖം ഗ്രാമാദിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമോദരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൻ പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദിമുച്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രജനി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലിണു മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദ് വിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ജന്മഗുഹ്യം ഭഗവതോ യാ ഏതൽ പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ
ഭക്ത്യാ ദുഃഖഗ്രാമാതിമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കതിൻ്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജന്മ ജന്മം ഗുഹ്യം രഹസ്യമായ ഭഗവതഃ ഭഗവാനി യഹ ഏകം ഏതൽ ഇവയൊക്കെ പ്രേതഃ സസൂക്ഷ്മം നര നരൻ സായം സായാഹ്നം പ്രാതഃ പ്രഭാതം ഗൃണാൻ ജപിക്കുക ഭക്ത്യാ ഭക്തിയോടുകൂടി ദുഃഖഗ്രാമാത് എല്ലാ ദുരിതങ്ങളിൽ നിന്നും വിമുച്യതേ അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. വിവർത്തനം: ആരാണോ ഭക്തിയോടെ പ്രഭാത സായാഹ്ന വേളകളിൽ അതീവ ശ്രദ്ധയോടെ ഭഗവാന്റെ നിഗൂഢ അവതാരങ്ങളെക്കുറിച്ച് കീർത്തിക്കുന്നത് അവന് ജീവിതത്തിന്റെ സർവ്വക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ കുറെ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. ഇവിടെ അതിൻ്റെ ഒക്കെ ഫലശ്രുതിയായിട്ട് പറയുന്നു, ആരാണോ ഈ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ കീർത്തിക്കുന്നത്, ആരാണോ ഇതൊക്കെ ഈ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പാരായണം ചെയ്യുന്നത്, ശ്രവിക്കുന്നത് അല്ലെ, അവർക്കൊക്കെ ജീവിതത്തിന്റെ സർവ്വ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു എന്ന് പറഞ്ഞു. ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. സുവർണ പ്രമാദജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവാന്റെ അതീന്ദ്രിയ ജന്മ കർമ്മ തത്വങ്ങളെ കുറിച്ച് ബോധവാന്മാരായ ആരും ഈ ഭൗതികമായ താൽക്കാലിക വാസസ്ഥലത്തു നിന്നും വിമുക്തമാക്കപ്പെട്ട ശേഷം ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ ഉദ്ഘോഷിക്കുന്നു. ആകയാൽ ഈ ഭൗതിക ലോകത്തിലെ ഭഗവത് അവതാര രഹസ്യം നിജമായി ഗ്രഹിക്കുക വഴി മാത്രം ഒരാൾ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ആകയാൽ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി ഭഗവാനാൽ പ്രത്യക്ഷമാക്കപ്പെട്ട ഭഗവത് ജന്മ കർമ്മങ്ങൾ സാധാരണങ്ങളല്ല, അവ ദുർജേയമാണ്. മാത്രവുമല്ല, ആത്മീയ ഭക്തിയോടെ അതീവ ശ്രദ്ധയോടെ അവഗാഠമായി ശ്രദ്ധാവിഷയത്തിൽ നിമഗ്നനാകാൻ പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഗ്രഹണാതീതത്വം അനാച്ഛാദനം ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. അനന്തരം ഒരാൾക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്നും വിമോചനം ലഭിക്കുന്നു. ആകയാൽ ഭഗവാന്റെ വ്യത്യസ്ത വിഭിന്ന അവതാരങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഈ ഭാഗവത അധ്യായം ആത്മാർത്ഥതയോടെയും ആത്മാർപ്പണത്തോടെയും ഭക്തിയോടെയും പാരായണം ചെയ്യുക വഴി മാത്രം ഒരാൾക്ക് ഭഗവത് ജന്മ കർമ്മങ്ങളെ കുറിച്ചുള്ള അന്തർദർശനം പ്രാപ്തമാകുന്നു. വിമുക്തി അഥവാ സ്വാതന്ത്ര്യം എന്ന യഥാർത്ഥമായ പദം ഭഗവാന്റെ ജന്മകർമ്മങ്ങളെല്ലാം അതീന്ദ്രിയമാണെന്ന് സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം അവ ഉരുവിടുന്നതിനാൽ മാത്രം ഒരാൾക്ക് മുക്തി സാധ്യമല്ല. ആകയാൽ അവയെല്ലാം പരമരഹസ്യ സിദ്ധാന്തങ്ങളാണ്. ഭക്തിയുത സേവനത്തിന്റെ നിർദ്ദിഷ്ടാനുശാസനകൾ പാലിക്കാത്ത യാതൊരാൾക്കും ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ അവകാശം ലഭിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീതയില് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ഭഗവാന്റെ എന്താണ് അവതാരവും ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. പഠിച്ചു ആ 4:9 അല്ലെ. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോവേത്തി തത്വാദേഹം പുനർജന്മ നൈതി മാമേതി സ്വർജുന അല്ലെ. ഭഗവാൻ പറയുന്നു ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും അല്ലെ, ജന്മവും കർമ്മവും എന്ന് പറയുന്ന അവതാരങ്ങളും ലീലകളൊക്കെ ദിവ്യമാണ് അല്ലെ, അതീന്ദ്രിയമാണ്. അല്ലാതെ നമ്മുടെ സാധാരണ ഭൗതിക ലോകത്തുള്ള ആൾക്കാരുടെ പോലെ അല്ലെ. ഭഗവാന്റെ എല്ലാ ലീലകളും ഭഗവാനുമായി സംബന്ധിച്ചതെല്ലാം അതീന്ദ്രിയമാണ് അല്ലെ, ദിവ്യമാണെന്ന് ഇവിടെ പറയും. ആ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ ലീലകളും ആ അവതാരങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയ ഭഗവാൻ തന്നെ പറയുന്നു അല്ലെ, ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വാദേഹം പുനർജന്മ നൈതി മാമേതി സ്വർജുന. വീണ്ടും ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരില്ല അല്ലെ. എന്താകും? ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും അല്ലെ. ഭഗവത് ധാമത്തിൽ നമ്മൾ ഒരിക്കലും തിരിച്ചു പോയാൽ വീണ്ടും ഇവിടേക്ക് വരേണ്ടതായിട്ടില്ല അല്ലെ. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്നതെല്ലാം ദിവ്യമാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ പാരായണം ചെയ്യുക, അത് നമ്മൾ കേൾക്കുക, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും അല്ലെ. ഇവിടെ പറയുന്നു ഈ ഭാഗവതത്തിലെ ഈ ശ്ലോകങ്ങൾ തന്നെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് സംബന്ധിക്കുന്ന ശ്ലോകങ്ങളൊക്കെ അല്ലെ, നമ്മൾ
രാവിലെയും വൈകിട്ടും ഒക്കെ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ സർവ്വ പാപങ്ങളെയും ഇല്ലാതാക്കും, ജീവിതത്തിന്റെ സർവ്വ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു എന്ന് പറയും അല്ലെ. ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പത്മപുരാണത്തിൽ കുറെ എടുത്ത് പരാമർശിക്കുന്നു. അപ്പോൾ അത് അത്രയും ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അത്രയും മഹത്തരമായിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളുടെയും എല്ലാറ്റിനെ കുറിച്ചിട്ടും ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നല്ലേ. നമ്മൾ പഠിച്ചു ശ്രീമദ് ഭാഗവതത്തിന്റെ ആവിർഭാവത്തെ കുറിച്ച് തന്നെ ആ നാരദമുനി വ്യാസദേവനോട് പറയുന്നല്ലേ, ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചൊന്നും എല്ലാ വേദങ്ങളും എല്ലാം രചിച്ചിട്ടുണ്ടെങ്കിലും ആ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഭഗവാന്റെ ലീലകളൊന്നും അത്ര വിശദമായിട്ട് എവിടെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല അല്ലെ. അതുകൊണ്ടാണ് അങ്ങേക്ക് സംതൃപ്തി തോന്നാത്തത്. അതുകൊണ്ട് ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചും അവതാരങ്ങളെ കുറിച്ചും ഒക്കെ വർണ്ണിക്കാനായിട്ട് എഴുതുവാനായിട്ട് നാരദമുനി ആവശ്യപ്പെടുന്നു അല്ലെ വ്യാസദേവനോട്. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ശ്രീമദ് ഭാഗവതം ലഭിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീമദ് ഭാഗവതം മുഴുവനും ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചിട്ടുമാണ്. അതിനെക്കുറിച്ചിട്ട് പത്മപുരാണത്തിൽ ധാരാളം സ്ഥലത്ത് പറയുന്നുണ്ട് അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട്. നമുക്ക് 1-2 നോക്കാം. അസാരേ സംസാരേ വിഷംസംഗാകുലാദിയ ക്ഷണാർത്ഥം ക്ഷയമാർത്ഥം പിബത ശുഗഗാദാ തുലസുതാം കിമർത്ഥം വ്യർത്ഥം ഭോ പ്രജത കുബേദാ കുൽസിതാ കഥേ പരിഷിസാഷിയ ശ്രവണ ഗതാമുക്തിയുക്തി കഥേനൈ. സാരശൂന്യമായ ഈ സംസാരത്തിൽ ഇന്ദ്രിയ തൃഷ്ണയാകുന്ന വിഷം ബാധിച്ച ബുദ്ധിയോട് കൂടിയവരെ, നിങ്ങളുടെ ക്ഷേമത്തിനായി ഭാഗവതം വായിക്കുവിൻ. ശുഗമുനി പാടിയ അമൃതതുല്യമായ ഈ ഭാഗവതം വീണ്ടും വീണ്ടും കാതിലൂടെ പാനം ചെയ്യുവിൻ. അപ്പോ വിപദ ഭാഗവതം രസമാല എന്ന് നമ്മൾ പഠിച്ചല്ലേ. എന്താണ് എങ്ങനെയാന്ന് കുടിക്കാൻ പറഞ്ഞത്? നമ്മള് എന്താണ് ഭാഗവതത്തിന്റെ ആ ജ്യൂസ് അല്ലെ, ശുഗദേവ മുനി ശുഗ എന്ന ആ തത്താലെ നമ്മൾ പഠിച്ചു. ആ മാമ്പഴം തത്ത കുത്തുന്നത് അത്രയും മധുരമുള്ളത്, അത്രയും മനോഹരമായിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുപോലെ ആ ശുഗദേവ ഗോസ്വാമിയുടെ അധരത്തിൽ നിന്ന് വന്നിട്ടുള്ള ആ ഭാഗവത രസമാലയെ നമ്മളോട് കുടിക്കാൻ എങ്ങനെ പറയുന്നത്? ചെവിയിലൂടെ അല്ലെ, കാതിലൂടെ പാനം ചെയ്യുവിൻ എന്ന് പറയുന്നു. യാതൊരു പ്രയോജനവുമില്ലാത്ത വഴിതെറ്റിക്കുന്ന അസത്യമായ കഥകളുടെ പിറകെ എന്തിനാണ് സഞ്ചരിക്കുന്നത് അല്ലെ. നമുക്കറിയാം ഇന്ന് ടിവിയിലും മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നതൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അതൊക്കെ നമ്മുടെ മനസ്സിനെ മലിനമാക്കുന്നതാണ് അല്ലെ. പിന്നെ എന്താണ് സീരിയലുകൾ, സിനിമകൾ അല്ലെ, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ വേണ്ടാത്ത രീതിയിൽ ചിന്തിക്കാനും മനസ്സിനെ മലിനമാക്കാനും ഒക്കെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ആത്മീയമായ കാര്യങ്ങളൊക്കെ നമ്മുടെ ആത്മീയ ഉന്നതിക്ക് പറയും. എന്തിനാണ് അങ്ങനെയുള്ള അസത്യമായ കഥകളുടെ പിറകെ എന്തിനാണ് സഞ്ചരിക്കുന്നത്? ഭാഗവതമാകുന്ന അമൃതപാനം കൊണ്ടും അതിലെ കഥകളുടെ തത്വവിചാരം കൊണ്ടും നിങ്ങൾക്ക് മുക്തി ലഭിക്കുമെന്ന് ഉറപ്പാണ്. പരീക്ഷിത് മഹാരാജാവ് അനുഭവസ്ഥനാണ് എന്ന് പത്മപുരാണത്തിൽ ഭാഗവത മഹാത്മ്യത്തില് 6:103 പറയുന്നു. അപ്പൊ നമ്മള് മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെ, അതൊക്കെ എന്താണ് വെറുതെ നമ്മളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് അല്ലെ. നമുക്കറിയാം അത് സത്യമല്ല എന്നല്ലേ. നമുക്ക് സിനിമയായാലും സീരിയലായാലും അതൊക്കെ നമുക്കറിയാം ഇത് സത്യമല്ല അല്ലെ. അപ്പൊ അതിന്റെ പിന്നാലെ നമ്മൾ അസത്യമായതിന്റെ പിന്നാലെ പോയിട്ട് നമ്മുടെ എന്തിനാണ് വിലപ്പെട്ട സമയം കളയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അല്ലെ, അത് ചർച്ച ചെയ്യാനായിട്ട് അല്ലെ നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലെ. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം അല്ലെ. എന്താണ് ആ ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ പറ്റിയുള്ള ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ സത്കഥകളെ കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യുന്നത് അല്ലെ. അതിൽ അവര് ആനന്ദം കണ്ടെത്തുന്നു. അങ്ങനെ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യം പത്മപുരാണത്തിൽ ധാരാളം സ്ഥലങ്ങളിലായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഇനി ഭാഗവത മഹാത്മ്യം അവസാനമൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ നമ്മള് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ശ്രീമദ് ഭാഗവതം എന്താണ് രാവിലെയും വൈകിട്ടും ഒക്കെ പാരായണം ചെയ്യണമെന്ന് പറയാം. നമ്മുടെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ രാവിലെ എല്ലായിടത്തും 8 മണിക്ക് ശ്രീമദ് ഭാഗവതം ക്ലാസ് ഉണ്ടാവും. പിന്നെ വൈകിട്ട് എല്ലായിടത്തും ഭഗവത്ഗീത ക്ലാസ് ഉണ്ടാവും അല്ലെ. നമ്മുടെ ഇസ്കോൺ ബാംഗ്ലൂരു അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ധാരാളം ഭാഷകളിൽ രാവിലെ ശ്രീമദ് ഭാഗവതവും വൈകിട്ട് ശ്രീമദ് ഭഗവത്ഗീത അല്ലെ. അപ്പൊ അതിലൊന്നും പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ പങ്കെടുക്കുക. അല്ലെങ്കിൽ എന്താണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ പാരായണം ചെയ്യുക. നമ്മൾ ഭഗവാന്റെ സത്കഥകളെ കുറിച്ചൊക്കെ കേൾക്കുക. മറ്റുള്ള ധാരാളം വൈഷ്ണവ ഭക്തന്മാരുടെ
പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേൾക്കുക. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ് നാളെ മുതൽ ആരംഭിക്കുന്നു. 25ാമത്തെ ബാച്ച് അല്ലെ, സിൽവർ ജൂബിലി ആയിട്ട് 25ാമത്തെ ബാച്ച് നാളെ മുതൽ ആരംഭിക്കും. അപ്പൊ അതിൽ നിങ്ങളെല്ലാവരെയും പങ്കെടുപ്പിക്കുക. എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പറയാം അല്ലെ. എന്താണ് ഭഗവാന്റെ, അവർക്ക് ആദ്യം താല്പര്യം ഉണ്ടാവില്ല അല്ലെ, എന്നാൽ ഇവിടെ ഭഗവാൻ തന്നെ പറയുന്ന അല്ലെ, ജന്മകർമ്മജമേ ദിവ്യം അല്ലെ, ഭഗവാന്റെ ലീലകളും അവതാരങ്ങളൊക്കെ ദിവ്യമാണ് അല്ലെ. അത് മനസ്സിലാക്കിയാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല അല്ലെ, തികച്ചും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോവാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ലീലകളും അവതാരങ്ങളൊക്കെ രഹസ്യമാണ് അല്ലെ. അത് നമ്മൾ പഠിച്ചു. എന്താണ്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഭൗതികമായിട്ടുള്ള ബുദ്ധി കൊണ്ടോ ഒന്നും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. എങ്ങനെയാണ് സാധിക്കുക? അത് ശ്രീകൃഷ്ണനാമാതി നാഭവേത് ഗ്രാഹിമിന്ദ്രിയ സേവേന്മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഫുരത്യത അല്ലെ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അല്ലെ, അതൊക്കെ പരിമിതമാണെന്ന് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഭൗതികമായിട്ടുള്ള ജ്ഞാനം കൊണ്ടോ ഒന്നും ഭഗവാന്റെ നാമം, രൂപം, ലീല ഇവയെക്കുറിച്ചൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അതിനെന്താണ് വേണ്ടത്? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നത് അല്ലെ. എങ്ങനെ, എവിടെ നിന്ന് തുടങ്ങണം ഭക്തിയുത സേവനം? ജിഹ്വ അല്ലെ, ജിഹ്വ നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറയുന്നു. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക അല്ലെ. ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും അല്ലെ. അങ്ങനെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനൊക്കെ സാധിക്കും അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു, ഭക്തിയാമാമ വിജാനാദി, ഭക്തികൾ കൂടി മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ആ പരമസത്യം അല്ലെ, ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ, എന്നാലും പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലെ. ആദ്യ ജീവാത്മാവായിട്ടുള്ള ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവ് തന്നെ പറയുന്നുണ്ട്. നമ്മളിനി ശ്രീമദ് ഭാഗവതത്തിൽ പഠിക്കും. ബ്രഹ്മാവ് പറയുന്നു, എല്ലാവരും പറയും എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാമെന്ന്, എന്നാൽ ഞാൻ പറയുന്നു, ആരാ പറയുന്നത്? 4 തലയുള്ള ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് എൻ്റെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ അങ്ങയുടെ ലീലകളെക്കുറിച്ചും അങ്ങയുടെ മഹത്വത്തെക്കുറിച്ചും പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് ബ്രഹ്മാവ് തന്നെ പറയുന്നു. അത്രയും എന്താണ് ഭഗവാന്റെ അവതാരങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാന്റെ ലീലകളും അവതാരങ്ങളൊക്കെ സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണെന്ന് പഠിച്ചു അല്ലെ. അത് നമുക്ക് മനസ്സിലാക്കിയാലും തീരില്ല. നമുക്ക് അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. 30ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദ്രൂപം ഭഗവതോ ഹ്യ രൂപസ്യ ചിദാത്മന, ഏതദ്രൂപം ഭഗവതോ ഹ്യ അരൂപസ്യ ചിദാത്മന, മായാ ഗുണൈർവിരചിതം മഹാദാദിഭിരാത്മനി, ഏതദ്രൂപം ഭഗവതോ ഹ്യ അരൂപസ്യ ചിദാത്മനഃ, മായാ ഗുണൈർവിരചിതം മഹാദാദ്യഭിരാത്മനി, ഏതദ്രൂപം ഭഗവതോ ഹ്യ അരൂപസ്യ ചിദാത്മനഃ, മായാ ഗുണൈർവിരചിതം മഹാദാദിഭിരാത്മനി. 2-3 പേര് ചൊല്ലിക്കോളൂ. നേരത്തെ ചൊല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചൊല്ലിക്കോളൂ. അപ്പോൾ സമയക്കുറവുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും ചൊല്ലാൻ അവസരം ഉണ്ടാവില്ല. മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഏതരൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനാ, മായാ ഗുണൈർവിരചിതം മഹാദാദാഭിരാത്മനി. ഹരേ കൃഷ്ണ. ബീനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതദ്രൂപം ഭഗവതോ ഹ്യ രൂപസ്യ ചിദാത്മനഃ, മായാ ഗുണൈർവിരചിതം മഹാദാദാഭിരാത്മനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ വേർഡ് ടു വേർഡ് മീനിങ്ങിൽ അരൂപ എന്നാണ് വരുക. അപ്പൊ രൂപ എന്നല്ല, അവിടെ അരൂപ എന്ന് ഉച്ചരിക്കണം. രൂപ എന്നാണ് നമുക്ക് ശ്ലോകത്തിലാവുമ്പോ അങ്ങനെ കാണുക. അതിന്റെ ഉച്ചാരണം അപ്പൊ അരൂപ എന്ന് നമ്മൾ ഉച്ചരിക്കണം. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ
ഏതദ്രൂപം ഭഗവതോ ഹ്യ അരൂപസ്യ ചിതാത്മനഃ മായാ ഗുണർവിരചിതം മഹാദാദിഭിരാത്മിനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതൊരു ധ്രുവം ഭഗവതോ അരൂപസ്യ ചിദാത്മനഃ മായാ ഗുണർവിരചിതം മഹദാദിഭിരാത്മനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കതിന്റെ വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. ഏതത് അവയെല്ലാം രൂപം രൂപങ്ങൾ ഭഗവതഃ ഭഗവാന്റെ ഹി നിശ്ചയമായും അരൂപസ്യ ഭൗതിക രൂപമില്ലാത്ത അരൂപൻ. അപ്പൊ അരൂപൻ ഇവിടെ പറയുന്നത് ഭഗവാന് രൂപമില്ല എന്നല്ല അല്ലെ, ഭൗതികമായിട്ടുള്ള രൂപമില്ല അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാന്റെതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്, ഭൗതികമായിട്ടുള്ള രൂപം ഭഗവാനില്ല. അതുകൊണ്ട് അരൂപസ്യ എന്ന് പറയുന്നു അല്ലെ. അല്ലാണ്ട് ഭഗവാന് രൂപമില്ല എന്നല്ല ആ വാക്കിന്റെ അർത്ഥം, ഭൗതികമായിട്ടുള്ള രൂപമില്ല. ചിദാത്മന സർവാതിശായിയായ മായ ഭൗതിക ശക്തി അഥവാ മായാശക്തി ഗുണൈഹി ഗുണങ്ങളാൽ വിരചിതം നിർമ്മിച്ചു മഹത് ആദിബി ദ്രവ്യഘടകങ്ങളാൽ ആത്മാനി ആത്മാവിൽ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷമാകുന്ന ഭഗവത് വിരാട വിശ്വരൂപം എന്ന തത്വം കാൽപ്പനികമാണ്. ഭഗവാന് സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാൻ അല്പജ്ഞാനികളെ ഇത് സഹായിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന് ഭൗതിക രൂപമില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവാർത്ഥം വായിച്ചോളൂ ഒരാൾ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഭാവാർത്ഥം. വിരാട രൂപം അഥവാ വിശ്വരൂപം എന്ന് വിശേഷിക്കപ്പെടുന്ന ഭഗവത് തത്വം ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളുടെ കൂടെ പ്രതിപാദിക്കാത്തതെന്തെന്നാൽ മുകളിൽ പ്രസ്താവിച്ച എല്ലാ ഭഗവത് അവതാരങ്ങളും അതീന്ദ്രിയങ്ങളാണ്. മാത്രമല്ല അവയുടെ സ്വരൂപങ്ങളിലൊന്നും ഭൗതികതയുടെ കലർപ്പുമില്ല. ബദ്ധാത്മാവിനുള്ളതുപോലെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വേർതിരിവും അവ തമ്മിലില്ല. വിരാട രൂപം കനിഷ്ഠാധികാരികൾക്ക് അഥവാ അഭിനവ ആരാധകർക്ക് സങ്കല്പിക്കാനുള്ളതാകുന്നു. അവരെ ഉദ്ദേശിച്ചാണ് ഭൗതിക വിരാട രൂപം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച 2-ാം സ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നു. വിരാട സ്വരൂപത്തിൽ ഭൗതിക ആവിഷ്കൃതങ്ങളായ വിഭിന്ന ഗ്രഹങ്ങളെ ഭഗവാന്റെ ഊരുക്കൾ, ബാഹുക്കൾ തുടങ്ങിയവയായി സങ്കല്പിച്ചിരിക്കുകയാകുന്നു. യഥാർത്ഥത്തിൽ അവണ്ണമുള്ള അവണ്ണമുള്ള സർവ വിവരണങ്ങളും അവണ്ണമുള്ള സർവ വിവരണങ്ങളും വിവരണങ്ങളും കനിഷ്ഠാധികാരികളെ ഉദ്ദേശിച്ചിട്ടുള്ളവയാണ്. ദ്രവ്യത്തിനുപരിയായി യാതൊന്നും തന്നെ സങ്കല്പിക്കാൻ അഭിനവ ഭക്തർക്ക് കഴിയില്ല. ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപങ്ങളുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക തത്വത്തെ ചേർക്കരുത്. പരമാത്മാവായി ഭഗവാൻ സർവ ഭൗതിക രൂപങ്ങളിലും കണങ്ങളിൽ പോലും അവസ്ഥിതനായിരിക്കുന്നു. എന്നാൽ ബാഹ്യമായ ഭൗതിക രൂപം ഇരു കൂട്ടർക്കും ഭഗവാനും ജീവാത്മാവിനും കാൽപ്പനികമാണ്. ബദ്ധാത്മാക്കളുടെ നിലവിലെ രൂപവും വാസ്തവികമല്ല. വിരാട സ്വരൂപമെന്ന ഭഗവാന്റെ ഭൗതിക ശരീര തത്വം കാൽപ്പനികമാണെന്ന് നിർണയിച്ചിരിക്കുന്നു. ജീവാത്മാക്കളും ചേതനാത്മാക്കളാണെന്ന് മാത്രമല്ല അവയ്ക്ക് വാസ്തവികമായ ആത്മീയ ശരീരവുമുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ ഈ ശ്ലോകത്തില് ഭഗവാന്റെ വിരാട് രൂപം വിശ്വരൂപത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭൗതിക ലോകത്തിൽ ദൃശ്യമാകുന്ന ഭഗവത് വിരാട് വിശ്വരൂപം എന്ന തത്വം കാൽപ്പനികമാണ്. ഭഗവാന് സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാൻ അല്പജ്ഞാനികളെ ഇത് സഹായിക്കുന്നു. വാസ്തവത്തിൽ ഭഗവാന് ഭൗതിക രൂപമില്ല. അപ്പൊ ഭഗവാന്റെ ഈ വിശ്വരൂപം അല്ലെ, ഇതെന്താണ് മറ്റുള്ള അവതാരങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തില്ല അല്ലെ. ഇവിടെ പറയുന്നു വിരാട് രൂപം അഥവാ വിശ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവത് തത്വം ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളുടെ കൂടെ പ്രതിപാദിക്കാത്തത് എന്തെന്നാൽ മുകളിൽ പ്രസ്താവിച്ച എല്ലാ ഭഗവത് അവതാരങ്ങളും അതീന്ദ്രിയങ്ങളാണ്. മാത്രവുമല്ല അവയുടെ സ്വരൂപങ്ങളുടെ ഒന്നും ഭൗതികതയുടെ കലർപ്പുമില്ല. അപ്പോ
ഇവിടെ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതായിട്ട് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലെ, ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അവതാരങ്ങളൊന്നും അത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഭഗവാന്റെ ഈ ഭൗതിക ലോകത്ത് കാണിച്ചു കൊടുക്കുന്ന അവതാരമാണ്. ഭൗതിക ലോകത്ത് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിച്ചു അല്ലെ, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് അല്ലെ, അങ്ങനെയുള്ളവർക്ക് ഇനി ഭാവിയിൽ വരുന്നവർക്കൊക്കെ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിരുന്നു എന്ന സത്യം, എല്ലാ ദേവന്മാരുടെയും നിയന്താവായിരുന്നു എന്നുള്ള സത്യം, എല്ലാറ്റിൻ്റെയും നിയന്താവാണ്, ആദിപുരുഷനാണ് എന്നുള്ള സത്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലെ ആ ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുന്നത് അല്ലെ. അത് ഭഗവാന്റെ സ്പിരിച്വൽ വേൾഡില് അതില്ല, ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ കാണിക്കുന്നതാണ് അല്ലെ. എന്നാൽ അത് ഭൗതികമായിട്ടുള്ളതല്ല, ഭഗവാനും ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ അതീന്ദ്രിയമാണ്. എന്നാൽ ഈ ഭൗതിക ലോകത്തിലുള്ള മൂഢരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വിശ്വരൂപം, വിരാട് രൂപം കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ 11ാമത്തെ അധ്യായത്തിൽ തന്നെ ആ ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ് അല്ലെ. ഭഗവാന്റെ ആയിരക്കണക്കിന് തലകൾ, മുഖങ്ങളുള്ള, ആയിരക്കണക്കിന് തലകളുള്ള അല്ലെ, ആയിരക്കണക്കിന് കൈകളുള്ള, ആയിരക്കണക്കിന് ആയുധങ്ങൾ പിടിച്ചിട്ടുള്ള, ആയിരക്കണക്കിന് സൂര്യന്മാര് ഒന്നിച്ചുദിച്ചുയർന്ന പോലുള്ള ആ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നത് നമ്മൾ ആ അധ്യായത്തിൽ മുഴുവനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ അത് എന്താണ്, അത് കാണുമ്പോൾ ഇങ്ങനെ എന്താണ്, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർക്കും ഭഗവാന് ഒരു സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. എന്താണ് അതില് അവര് എല്ലാവരെയും കാണുന്നു അല്ലെ, ബ്രഹ്മാവും ശിവനും സൂര്യചന്ദ്രന്മാർ, ഇന്ദ്രൻ, വരുണൻ, എല്ലാ ഗണപതി, സുബ്രഹ്മണ്യൻ, എല്ലാ ദേവീദേവന്മാരെ എല്ലാവരെയും ആ ഭഗവാന്റെ വിശ്വരൂപത്തില് കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷമാകുന്ന ഭഗവത് വിരാടം വിശ്വരൂപം എന്ന തത്വം കാൽപ്പനികമാണ്. ഭഗവാന് സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാൻ അല്പജ്ഞാനികളെ ഇത് സഹായിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന് ഭൗതിക രൂപമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവർ അല്ലെ, അവർക്ക് ഭഗവാന് അങ്ങനെയുള്ള ആ സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇത് ഭഗവാൻ അങ്ങനെ കാണിക്കുന്നത്. ഭാവിയിൽ വരുന്നവർക്ക് എന്താണ്, ഭഗവാനെ കുറിച്ച് വിശ്വാസമില്ലാത്തവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഇപ്പോൾ പലരും കാണാം സൂര്യനൊക്കെ ആരാധിക്കുന്നത് കാണാം അല്ലെ. അവര് ഭഗവാനിൽ വിശ്വസിക്കില്ല, എന്നാൽ ഭഗവാന്റെ തന്നെ ഭഗവാൻ പറയുന്നു എന്റെ കണ്ണുകളാണ് സൂര്യചന്ദ്രന്മാർ അല്ലെ. ഭഗവാന്റെ ആ വിഭൂതിയിലൊക്കെ പറയുന്നു സൂര്യചന്ദ്രന്മാർ ഭഗവാന്റെ കണ്ണുകളാണ്. അപ്പോൾ ആ സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. എന്നാൽ അവർ ആ സൂര്യനെ ആരാധിക്കുന്നു, സൂര്യനെ സൂര്യദേവനായിട്ട് ആരാധിക്കുന്നു, സൂര്യ നമസ്കാരം ചെയ്യുന്നു, സൂര്യന് ജലം നൽകുന്നു, അങ്ങനെ സൂര്യനെ പ്രണമിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അവര് സൂര്യനിൽ വിശ്വസിക്കുന്നുണ്ട്, അതൊരു ശക്തിയാണ്, അത് സത്യമാണ് എന്നൊക്കെ വിശ്വസിക്കുന്നു. എന്നാൽ ആ ശക്തി എവിടുന്നാണ് വരുന്നത്? സൂര്യന് വെളിച്ചവും ആ ചൂടും ഒക്കെ എവിടുന്ന ലഭിക്കുന്നത്? അത് ഭഗവാനിൽ നിന്നാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്കെങ്കിലും അവർ ആ വിശ്വരൂപത്തില് സൂര്യചന്ദ്രന്മാരെ കാണും. അപ്പോ അങ്ങനെ അവർക്കെങ്കിലും വിശ്വാസം വരും അല്ലെ. അപ്പോ എല്ലാം ആ വിശ്വരൂപത്തിൽ എല്ലാറ്റിനെയും കാണാൻ സാധിച്ചു അല്ലെ. അർജുനന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മള് ആ ഭഗവത്ഗീതയിലൂടെ അത് പൂർണ്ണമായിട്ടും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൽക്കാലത്തേക്ക് ഭൗതിക ലോകത്ത് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അത് ആധ്യാത്മിക ലോകത്ത് അതില്ല അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് വിശ്വരൂപത്തെ ആരാധിക്കുന്നതായിട്ടൊന്നും കണ്ടില്ല അല്ലെ. ആ അർജുനൻ തന്നെ അവസാനം ഭയപ്പെട്ടിട്ട് പറയുകയുണ്ടായി അല്ലെ, അങ്ങയുടെ ഈ രൂപം എന്നെ ഭയപ്പെടുത്തുന്നു, അങ്ങ് പഴയ രൂപത്തിൽ തന്നെ വരണം എന്ന് പറയുകയുണ്ടായി അല്ലെ. അങ്ങനെയാണ് 4 കൈകളുള്ള രൂപത്തിൽ വരികയും പിന്നീട് അതിൽ നിന്നും മാറിയിട്ട് 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിൽ വരികയൊക്കെ ചെയ്ത് അല്ലെ. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അത് എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് ഭഗവാന്റെ 4 കൈകളുള്ള നാരായണ രൂപവും പിന്നീട് അനേകം ആയിരക്കണക്കിന് തലകളും കൈകളും ഒക്കെയുള്ള വിശ്വരൂപവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. എവിടെ നിന്നാണ്? 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് അല്ലെ. പൊതുവേ ഒരു ധാരണയുണ്ട് പലരും ആ വിശ്വരൂപത്തിന്റെ ഫോട്ടോ ഒക്കെ വെച്ച് ആരാധിക്കും. എന്താണ് അവരെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വരൂപത്തിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത് എന്നാണ് അല്ലെ. ഭഗവാൻ എന്നാല് ഭഗവാന്റെ സ്വരൂപത്തിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നതാണ്. ഈ ഭൗതിക ലോകത്തിൽ ഭഗവാനെ പരമദിവോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുന്നതാണ് ഭഗവാന്റെ ഈ വിശ്വരൂപം, വിരാട് രൂപം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമല്ല, അത് അതീന്ദ്രിയമായിട്ടുള്ള തന്നെയാണ്. ഭഗവാനും ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അതീന്ദ്രിയമാണ്, എന്നാല് അത് താൽക്കാലികമാണ്. ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. അത് സ്പിരിച്വൽ വേൾഡിൽ
അത് അവിടെ ഇല്ല. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ ആ വിശ്വരൂപം ഇല്ല. അതുകൊണ്ട് അതിനെ ഇവിടെ അവതാരങ്ങളുടെ കൂട്ടത്തിലാക്കിയിട്ട് പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു വേറൊരു വിശേഷം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇന്ന് ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ പാനിഹട്ടി മഹോത്സവം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ പാനിഹട്ടി ചിതാദഹി മഹോത്സവം എന്ന് പറയും. അതിനെക്കുറിച്ച് ഞാൻ വേഗത്തിൽ വായിച്ചു പോവാം. ചൈതന്യ മഹാപ്രഭുവിൻ്റെയും നിത്യാനന്ദ പ്രഭുവിൻ്റെയും കാലത്തിൽ നടന്നിട്ടുള്ള ലീലയാണ്. അവരുടെ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ശിഷ്യനായിട്ടുള്ള രഘുനാഥ് ദാസ് ഗോസ്വാമിക്ക് നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭു ഒക്കെ കാരുണ്യം കൊടുത്തതിനെ കുറിച്ചുള്ള ഒരു ലീലയാണ്. നമുക്ക് വേഗത്തിൽ ചർച്ച ചെയ്യാം. ഈ കലിയുഗത്തിൽ മായയുടെ പ്രഭയിൽ വീണുപോയ ആത്മാക്കളുടെ മോചനത്തിനായി ഭഗവാന്റെ പരിശുദ്ധ നാമങ്ങൾ കരുണാപൂർവം വിതരണം ചെയ്യുന്നതിന് വേണ്ടി പരമദിവ്യോത്തമ പുരുഷനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീമതി രാധാറാണിയുടെ ശോഭയോടും ഭാവത്തോടും കൂടി ആധ്യാത്മിക രസങ്ങളുടെ നിറകുടമായി അവതരിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭുവിലേക്ക് എത്തുന്നതിന് ആദി ഗുരുതത്വവും ഭൗതിക പ്രകൃതിയുടെ മായിക അവസ്ഥയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്ന ജീവാത്മാക്കൾക്കുള്ള ഏക ആശ്രയവുമായ ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെ പ്രത്യേക കരുണയോടും അനുമതിയോടും കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ ഭഗവാനെ ലഭിക്കണമെങ്കിൽ നമ്മൾ പഠിച്ചു അല്ലെ, ഗുരുവിനെ വേണം. അപ്പൊ നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ഗുരുതത്വമാണ് അല്ലെ. അപ്പൊ ആ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ നമുക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെയും കാരുണ്യം ലഭിക്കും. ജഗാവിമതിയുടെ ലീലകളൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ. അവരോട് നിത്യാനന്ദ പ്രഭുവാണ് ക്ഷമിച്ചത് അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം അവർക്ക് വാങ്ങിച്ചു കൊടുക്കുകയുണ്ടായി. ഇവിടെ പറയുന്നു, ജ്യേഷ്ഠമാസത്തിലെ മെയ് ജൂൺ മാസങ്ങളിൽ ത്രയോദശിയിലാണ് പാനിഹട്ടി ചിതാദഹി മഹോത്സവം ആഘോഷിക്കുന്നത്. ചിത എന്നാൽ അവൽ എന്നും ദഹി എന്നാൽ തൈര് എന്നും അർത്ഥം. നിത്യാനന്ദ പ്രഭുവിന്റെ ഒരു സുപ്രധാന ലീലയെ അനുസ്മരിക്കുന്ന ഈ ആഘോഷം നടക്കുന്നത് കൽക്കത്തയിൽ നിന്നും അധികം ദൂരെയല്ലാത്ത സ്ഥിതി ചെയ്യുന്ന പാനിഹട്ടി ഗ്രാമത്തിലാണ്. നിത്യാനന്ദ പ്രഭു രഘുനാഥ് ദാസ ഗോസ്വാമിയെ അനുഗ്രഹിക്കുകയും എല്ലാ ഭക്തരുടെയും ഹൃദയത്തെ സന്തുഷ്ടമാക്കിയ ഈ ഉത്സവം നടത്താൻ അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ രഘുനാഥ് ദാസ് ഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള 6 ഗോസ്വാമിമാർ, വൃന്ദാവനത്തിലുള്ള ഷഡ് ഗോസ്വാമിമാർ, അതിലെ പ്രധാനിയാണ് രഘുനാഥ് ദാസ് ഗോസ്വാമി. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളും വൃന്ദാവനത്തിലെ ഷഡ് ഗോസ്വാമിമാരിൽ ഒരാളുമായ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു പാനിഹട്ടി മഹോത്സവം. കൽക്കത്തയിൽ നിന്നും വളരെ അകലെയല്ലാത്ത പാനിഹട്ടി എന്ന ഗ്രാമത്തിലെ ധനികനായ പ്രഭു കുടുംബത്തിൽ ജനിച്ച രഘുനാഥ് ദാസൻ ചൈതന്യ മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തന പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങളിൽ ശരണമടഞ്ഞ് ഭക്തിയുത സേവനം ചെയ്യണമെന്നത് രഘുനാഥന്റെ ചിരകാല അഭിലാഷമായിരുന്നു. പ്രകൃതിയാ ഒരു കൃഷ്ണഭക്തനായിരുന്നുവെങ്കിലും തന്റെ ഒരേ ഒരു മകൻ സന്യാസിയാകുമോ എന്ന് ഭയന്ന പിതാവ് ഗോവർദ്ധന മജൂന്ദാർ ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നതിൽ നിന്നും മകനെ വിലക്കി. ചൈതന്യ മഹാപ്രഭുവിന് തന്റെ ഹൃദയം സമർപ്പിച്ച രഘുനാഥ ഗോസ്വാമി ക്രമേണ പത്നിയിലും താല്പര്യമില്ലാതായി. ക്രമേണ തന്റെ വീട്ടിലെ ആഡംബരം നിറഞ്ഞ ജീവിതത്തിലും സ്നേഹമയും സുന്ദരിയുമായ പത്നിയിലും താല്പര്യമില്ലാതായി. എപ്രകാരമെങ്കിലും ചൈതന്യ മഹാപ്രഭുവിനെ നേരിട്ട് കാണണമെന്ന് തീരുമാനിച്ച രഘുനാഥ് ദാസൻ ബന്ധുക്കൾ അറിയാതെ വീട്ടിൽ നിന്നും പല പ്രാവശ്യം പലായനം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും ഓരോ തവണയും പിതാവ് തന്റെ സേവകരെ വിട്ട് അദ്ദേഹത്തെ ബലമായി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെയിരിക്കെ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രധാന സഹചാരികളിൽ ഒരാളായ നിത്യാനന്ദ പ്രഭു പാനിഹട്ടിയിൽ വന്നിരിക്കുന്നതായി രഘുനാഥ് ദാസൻ കേൾക്കാനിടയായി. നിത്യാനന്ദ പ്രഭുവിനെ ശരണമടഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം എളുപ്പത്തിൽ ലഭിക്കുമെന്ന് മനസ്സിലാക്കിയ രഘുനാഥ് ദാസൻ പാനിഹട്ടിയിലെ നദിക്കരയിലേക്ക് പോവുകയുണ്ടായി. അപ്പോ ഈ രഘുനാഥ് ദാസ് ഗോസ്വാമി അത്രയും വലിയ ആ പണക്കാരനായിട്ടുള്ള ജമീന്ദാറുടെ ഒരേ ഒരു മകനാണ് അല്ലെ. അതുകൊണ്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് വീട് വിട്ടു പോയി കഴിഞ്ഞാൽ ജോലിക്കാരെ അയച്ചിട്ട് അദ്ദേഹത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരുന്നു. അപ്പോ നിത്യാനന്ദ പ്രഭു വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നിത്യാനന്ദ പ്രഭുവിനെ കാണാനായിട്ട് പോവുകയുണ്ടായി.
അവിടെ ഒരു വടവൃക്ഷത്തിന്റെ കീഴിൽ ദശലക്ഷക്കണക്കിന് ചന്ദ്രന്മാരുടെ കുളിർമയേക്കാൾ കുളിർമയുള്ളവനും കലിയുടെ കത്തുന്ന ജ്വാലരശ്മികളെ ശമിപ്പിക്കുവാൻ കഴിവുള്ളവനുമായ നിത്യാനന്ദ പ്രഭു പ്രഭാപൂരം പരത്തിക്കൊണ്ട് അനുയായികളാൽ വലയം ചെയ്യപ്പെട്ട ആസനസ്ഥനായിരിക്കുന്നത് അദ്ദേഹത്തിന് കാണുവാനായി. നിത്യാനന്ദ പ്രഭുവിനെ ദർശിച്ച മാത്രയിൽ തന്നെ രഘുനാഥ് ദാസൻ ആദരവ് പ്രകടിപ്പിക്കാൻ കുറച്ചു ദൂരെ നിന്ന് സാഷ്ടാംഗം പ്രണമിച്ചു. സ്വതവേ വിനയശീലനായ അദ്ദേഹം യോഗ്യതയില്ലെന്ന് സ്വയം കരുതിയതിനാൽ നിത്യാനന്ദ പ്രഭുവിന്റെ അടുത്തു വരാതെ ദൂരെ നിന്നു. എന്നാൽ നിത്യാനന്ദ പ്രഭുവിന്റെ ആജ്ഞ അനുസരിച്ച് രഘുനാഥ് ദാസിനെ നിത്യാനന്ദ പ്രഭുവിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. മഹാനുഭാവനായ നിത്യാനന്ദ പ്രഭു കോപാകുലനായി രഘുനാഥനെ പിടിച്ചിട്ട് താമരയിതൾ പോലെയുള്ള തന്റെ പാദം രഘുനാഥന്റെ തലയിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, നീ ഒരു കള്ളനാണ്. എന്നെ ആദ്യം ശരണം പ്രാപിക്കാതെ മഹാപ്രഭുവിന്റെ അടുത്ത് എത്തിച്ചേരാൻ ശ്രമിക്കുകയാണ്. മഹാപ്രഭു തന്റെ സ്വത്താണെന്നും തന്റെ കാരുണ്യവും അനുവാദവും ഇല്ലാതെ ആർക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആയതിനാൽ ഒരു ശിഷ്യയായിട്ട് അവിടെ ഒത്തുകൂടിയ എല്ലാ ഭക്തർക്കും വേണ്ടി ഒരു മഹത്തായ ആഘോഷം ഒരുക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഇവിടെ എന്താ പറയുന്നത്? ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമി കുറെ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു മുന്നേ, അല്ലെ? എന്നാൽ ആ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പറ്റിയില്ല. എന്തുകൊണ്ടാണ് പറയുന്നത്? ഇവിടെ നിത്യാനന്ദ പ്രഭു പറയുന്നത് എന്റെ കാരുണ്യം നേടണം എന്ന് പറയുന്നത്, അല്ലെ? ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിന്റെ സ്വത്താണെന്ന് പറയുന്നത് ഗുരു, അല്ലെ? ഗുരു തത്വമാണ് നിത്യാനന്ദ പ്രഭു. അപ്പൊ നമ്മൾ പഠിച്ചു എന്താണ്? ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, അല്ലെ? യസ്യ പ്രസാദ ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദോ നഗതി കുതോ. ഭഗവാന്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ എന്താണ്? ഗുരുവിന്റെ കാരുണ്യം വേണം, അല്ലെ? ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഗുരുവിന്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ ലഭിക്കില്ല, ഭഗവാന്റെ കാരുണ്യം ലഭിക്കില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇവിടെ നീ ഒരു കള്ളനാണെന്ന് പറയുന്നത് എന്താണ്? നിത്യാനന്ദ പ്രഭുവിന്റെ സ്വത്താണ്, അല്ലെ? ഗുരുവിന്റെ സ്വത്താണ് ആ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോ നീ എന്റെ അനുമതിയില്ലാതെ നീ ആ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് എത്തിച്ചേരുകയുണ്ടായി എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിനക്കൊരു ശിഷ്യയായിട്ട് എന്താണ് ശിഷ്യയായിട്ട് കൊടുക്കുന്നത്? അവിടെ ഭക്തന്മാർക്കൊക്കെ ഭഗവാന് നിവേദ്യം ഉണ്ടാക്കിയിട്ട് അത് ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിത്യാനന്ദ പ്രഭുവിന്റെ ഈ ആജ്ഞ അവിടുത്തെ അനുഗ്രഹമായി കണ്ട രഘുനാഥ് ദാസൻ ഹൃദയത്തിൽ പരമാനന്ദത്തെ അനുഭവിച്ചു. ആനന്ദനായ അദ്ദേഹം ഉടൻ ആ ആജ്ഞ ശിരസാൽ വഹിക്കുകയും നിത്യാനന്ദ പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ആഘോഷത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹം അവൽ, തൈര്, പാല്, വാഴപ്പഴം, ശർക്കര, മറ്റു പല ചേരുവകൾ എന്നിവ ബൃഹത്തായ അളവിൽ വാങ്ങി കൊണ്ടുവരികയും അതുകൊണ്ട് 2 തരത്തിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കുവാനായി ബ്രാഹ്മണരെ ഏൽപ്പിക്കുകയും ചെയ്തു. മലയോളം അളവിൽ അവിൽ, സന്ദേശ്, പാൽക്കുട്ടി കൊണ്ട് തയ്യാറാക്കുന്ന മധുരവിഭവം, വാഴപ്പഴം, ശർക്കര എന്നിവ കുന്നുകൂട്ടി അവൽ 2 ഭാഗമായി പിരിച്ച് ഒരു ഭാഗത്തിൽ തൈരും രണ്ടാമത്തെ ഭാഗത്തിൽ കുറുക്കിയ പാലും ചേർത്ത് 2 ഭാഗങ്ങളിലും ശർക്കര, വാഴപ്പഴം, സന്ദേശ് എന്നിവ കലർത്തി ഈ ആഘോഷത്തെ കേട്ടറിഞ്ഞ് സമീപ ഗ്രാമങ്ങളിൽ നിന്നും നിരവധി ഭക്തരും ബ്രാഹ്മണരും അവിടേക്ക് എത്തിച്ചേർന്നു. എല്ലാവരെയും സംതൃപ്തരാക്കാനായി അവിടെ മഹത്തായ ആഘോഷം നടക്കുകയാണെന്ന് അറിഞ്ഞ് സമീപത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നും വ്യാപാരത്തിനായി വന്ന വ്യാപാരികളുടെ പക്കൽ നിന്നും രഘുനാഥ് ദാസൻ കൂടുതൽ സാധനങ്ങൾ വാങ്ങി വീണ്ടും വീണ്ടും അതിൽ 2 തരം വിഭവങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതിനുശേഷം നിത്യാനന്ദ പ്രഭു ഉയർന്ന ഇരിപ്പിടത്തിൽ അദ്ദേഹത്തിന്റെ അനുയായികളാൽ വലയം ചെയ്യപ്പെട്ട് ഉപവിഷ്ടനായി. അപ്പോൾ രഘുനാഥ് ദാസൻ 7 വലിയ മൺകലങ്ങളിൽ അവൽ കൊണ്ട് തയ്യാറാക്കിയ വിഭവങ്ങൾ നിത്യാനന്ദ പ്രഭുവിന്റെ മുന്നിൽ സമർപ്പിക്കുകയും 2 തരം അവൽ വിഭവങ്ങൾ, പാൽ അവലും തൈരവലും 2 മൺപാത്രങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന ഓരോ ഭക്തന്മാർക്കും നൽകി. ഉത്സവത്തിനായി നിരവധി ഭക്തർ അവിടെ ഒത്തുകൂടിയിരുന്നു. ഗംഗയുടെ തീരം ഭക്തന്മാരാൽ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഓരോരുത്തരും അവരുടെ 2 പാത്രത്തിലെയും പ്രസാദം ആസ്വദിച്ചു കഴിച്ചു. ഗംഗയുടെ തീരത്ത് ഒരു തരി സ്ഥലം പോലും ബാക്കിയില്ലാതെ വന്നപ്പോൾ ആ ഭക്തർ ഗംഗാ നദിയിൽ ഇറങ്ങി നിന്ന് പ്രസാദം ആസ്വദിച്ചു. ആഘോഷം എന്ന് കേട്ട് അവിടെ എത്തിയ എല്ലാ ഭക്തർക്കും അതിഥികൾക്കും ആവശ്യത്തിന് പ്രസാദം ഉണ്ടെന്ന് രഘുനാഥ് ദാസൻ ഉറപ്പുവരുത്തി. അവൽ, തൈര്, വാഴപ്പഴം, മറ്റ് ചേരുവകൾ എന്നിവ വിൽക്കുവാനായി അയൽ ഗ്രാമങ്ങളിൽ നിന്നും വന്ന വ്യാപാരികൾക്ക് പോലും രഘുനാഥ് ദാസൻ പ്രസാദം മൂട്ടി. ഈ ആഘോഷം നന്നായി ആസ്വദിച്ച നിത്യാനന്ദ പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സ്മരിക്കുകയും ഉടൻ തന്നെ അവിടെ ചൈതന്യ മഹാപ്രഭു അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതീന്ദ്രിയ ആനന്ദം അനുഭവിച്ച നിത്യാനന്ദ പ്രഭു ഭക്തരുടെ ഇടയിലൂടെ ചുറ്റി നടന്ന് അവരുടെ പാത്രങ്ങളിൽ നിന്ന് ഓരോ പിടി പ്രസാദം എടുത്ത് സ്വന്തം കരങ്ങളാൽ ചൈതന്യ മഹാപ്രഭുവിന് ഊട്ടിക്കൊണ്ടിരുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ ഈ പ്രവൃത്തികൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഭക്തന്മാർ അതിശയത്തോടെ പരസ്പരം നോക്കി. അതിനുശേഷം നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ തന്റെ അരികിലിരുത്തി പ്രസാദം കഴിക്കാൻ 4 മൺപാത്രം
പ്രസാദം അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിച്ചു. നിത്യാനന്ദ പ്രഭുവിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് എല്ലാ ഭക്തരും ആശ്ചര്യഭരിതരായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനും അദ്ദേഹം അവരോടൊപ്പം ഈ ആഘോഷം സന്തോഷത്തോടെ ആസ്വദിക്കുകയാണെന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഏതാനും ഭാഗ്യശാലികളായ ഭക്തർക്ക് ഒഴികെ മറ്റാർക്കും തന്നെ അവർക്കിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഈ മുഴുവൻ ദൃശ്യവും അത്യാകർഷകമായിരുന്നു. വൃന്ദാവനത്തിലെ യമുനാ നദിയുടെ തീരത്ത് കൃഷ്ണനും ബലരാമനും അവരുടെ ചങ്ങാതിമാരുമായി ഉല്ലാസയാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ അത് അനുസ്മരിപ്പിച്ചു. ആ സമയത്ത് രാഘവ പണ്ഡിതൻ ആഗതനായി അവിടെ നിത്യാനന്ദ പ്രഭു പ്രസാദം ആസ്വദിക്കുന്നത് കണ്ട് താൻ പ്രഭുവിനായുള്ള ഉച്ചയ്ക്കുള്ള പ്രസാദം തയ്യാറാക്കിയതായി അറിയിച്ചു. അത് വൈകുന്നേരം വന്ന് സ്വീകരിക്കാമെന്ന് അവിടുന്ന് അതിന് മറുപടി നൽകി. കാരണം അവിടുന്ന് ആ അവസരത്തിൽ ഒരു ഗോപാലകന്റെ മാനസികാവസ്ഥയിലായിരുന്നു. അവിടുന്ന് തന്റെ ലീലകൾ സുഹൃത്തുക്കളോടൊപ്പം ആസ്വദിക്കുകയായിരുന്നു. കൂടാതെ അവിടുന്ന് രാഘവ പണ്ഡിതനെ അടുത്തിരുത്തി അദ്ദേഹത്തോടൊപ്പം പ്രസാദം കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഈ ഗംഗയുടെ തീരത്തിരുന്നിട്ട് പ്രസാദം കഴിക്കുമ്പോൾ അവര് ആ ലീലകൾ ഓർത്തു. നിത്യാനന്ദ പ്രഭു, ചൈതന്യ മഹാപ്രഭു ഒക്കെ ആ ലീലകൾ ഓർത്തു. എന്താണ്, യമുനയുടെ തീരത്തും ഇവിടെ ഗോപന്മാരുമായിട്ടൊക്കെ ഇരുന്നിട്ട് പ്രസാദം പങ്കിട്ട് കഴിക്കാറുണ്ട് അല്ലെ. അപ്പൊ അത്രയും ആൾക്കാർ, രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ പിതാവ് ജമീന്ദറാണെന്ന് പറഞ്ഞാൽ അത്രയും സമ്പത്തുണ്ട്. അപ്പൊ ആ സമ്പത്തൊക്കെ ഭഗവാന്റെ ഭക്തന്മാർക്ക് പ്രസാദം കൊടുക്കാനായിട്ട് ഉപയോഗിക്കുകയുണ്ടായി അല്ലെ. അതുകൊണ്ട് തന്നെ അത്രയും കൂടുതൽ ആൾക്കാർ അല്ലെ ആ പ്രസാദം ഇങ്ങനെ അത്രയും സുലഭമായിട്ട് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടൊക്കെ കിട്ടും അല്ലെ. അപ്പൊ അതുകൊണ്ട് വലിയ 2 മൺകലങ്ങളിൽ എല്ലാവർക്കും വന്നവർക്കൊക്കെ പ്രസാദം കൊടുക്കുകയുണ്ടായി രഘുനാഥ ദാസ് ഗോസ്വാമി. അതുകൊണ്ട് എന്താണ്, ഗംഗയിൽ തന്നെ ആൾ ഇറങ്ങി നിന്നു. ഗംഗയുടെ തീരത്ത് സ്ഥലമില്ലാത്ത ആ ഗംഗാ നദിയിൽ തന്നെ ഇറങ്ങി നിന്നു എന്ന് പറയുന്നു. രഘുനാഥ് ദാസൻ പ്രസാദം വിതരണം ചെയ്തതിൽ നിത്യാനന്ദ പ്രഭു പരിപൂർണ സംതൃപ്തനായി. അതിനുശേഷം നിത്യാനന്ദ പ്രഭുവിന് സുഗന്ധമുള്ള മാലയും ചന്ദനവും നൽകിയും അത് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. മിച്ചമുള്ളത് മറ്റു ഭക്തന്മാർക്കിടയിൽ വിതരണം ചെയ്തു. നിത്യാനന്ദ പ്രഭു ആസ്വദിച്ച പ്രസാദത്തിന്റെ മിച്ചമുള്ളവ മറ്റു ഭക്തർക്കും രഘുനാഥ് ദാസനും കൂട്ടാളികൾക്കും ഇടയിൽ വിതരണം ചെയ്തു. ഈ രീതിയിൽ നിത്യാനന്ദ പ്രഭു രഘുനാഥ് ദാസനെ അനുഗ്രഹിക്കുകയും അദ്ദേഹത്തിന്റെ മേൽ കാരുണ്യവർഷം ചൊരിയുകയും ചെയ്തു. അതുകൊണ്ടാണ് താമസിയാതെ തന്നെ രഘുനാഥ് ദാസെ വീട് വിട്ട് മഹാപ്രഭുവിനൊപ്പം ചേരാനും ജഗന്നാഥപുരിയിലെ അദ്ദേഹത്തിന്റെ വിനോദങ്ങളിൽ പങ്കെടുക്കാനും സാധിച്ചത്. നിത്യാനന്ദ പ്രഭുവിന്റെ രഘുനാഥ് ദാസിനോടുള്ള കാരുണ്യം അനുസ്മരിച്ച് ഈ ഉത്സവം ആഘോഷിക്കുമ്പോൾ നമ്മൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിൽ സേവനം ചെയ്യുന്നതിന് നിത്യാനന്ദ പ്രഭു നമ്മളെ അനുഗ്രഹിക്കുകയും കരുണ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം. നിത്യാനന്ദ പ്രഭുവിന്റെ സ്വത്തായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സേവിക്കുന്നതിന് ആദ്യം നിത്യാനന്ദ പ്രഭുവിനെ സമീപിക്കാതെയും അദ്ദേഹത്തിന്റെ ദിവ്യമായതും കുളിർമയുള്ളതുമായ പാദപങ്കജങ്ങളിൽ സ്വയം കീഴടങ്ങാതെയും നേരിട്ട് നേടാൻ സാധിക്കുകയില്ല. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ആരെയാണ് സമീപിക്കേണ്ടത്? നിത്യാനന്ദ പ്രഭുവിനെ സമീപിക്കണം എന്നല്ലേ. നിത്യാനന്ദ പ്രഭു ഗുരു തത്വമാണ് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ആ പരമ്പര, നമ്മുടെ ഗുരു പരമ്പര എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിൽ നിന്ന് തുടങ്ങുന്ന. നിത്യാനന്ദ പ്രഭു ആരാണ്? സാക്ഷാൽ ബലരാമൻ തന്നെയാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോൾ അവരുടെ ആ നിത്യലീലയുള്ള മഞ്ചരിമാരാണ് ഈ ഗോസ്വാമിമാരൊക്കെ. അപ്പോൾ രഘുനാഥ് ദാസ് ഗോസ്വാമിയൊക്കെ ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരിയാണ് അല്ലെ. അപ്പൊ അവര് ആ ലീലകൾ ഇവിടെ ആസ്വദിച്ചു അല്ലെ. നമുക്കൊക്കെ ആ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യമാണ് അവിടെ വന്നവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഗംഗയുടെ തീരത്ത് വന്നിട്ടുള്ളവർക്കൊക്കെ ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ പ്രസാദം അത് നമ്മളെ ശുദ്ധീകരിക്കും അല്ലെ. നമ്മുടെ എത്രയോ ജന്മങ്ങളുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാക്കും അല്ലെ. അപ്പോൾ എത്രയോ ഭക്തന്മാർക്ക് ആ സേവ ചെയ്തു അല്ലെ രഘുനാഥ് ദാസ് ഗോസ്വാമി. എത്രയോ ഭക്തന്മാർക്ക് പ്രസാദം വിതരണം ചെയ്തു, എത്രയോ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം നൽകി അല്ലെ. അതുകൊണ്ട് വേഗത്തില് ഗുരുവിന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചു. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചതുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെയും കാരുണ്യം ലഭിക്കുകയുണ്ടായി. ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമി की जय, नित्यानंद प्रभु की जय, चैतन्य महाप्रभु की जय, पानीहट्टी सिद्धादही महोत्सव की जय। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे रामा राम राम हरे हरे। श्री प्रभुपाद